Good morning, children. Are you fine? Okay. Take your test. Page number 178. Look your test. നമ്മൾ ചാപ്റ്റർ 3 പഠിച്ചു കഴിഞ്ഞു. അതിന് ചാപ്റ്റർ 4 ആണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ കുട്ടികളും ചാപ്റ്റർ 1ൻ്റെ ടെസ്റ്റ് പേപ്പറിന് റെഡി ആവണം. മൺഡേയിൽ നിങ്ങൾക്ക് ചാപ്റ്റർ 1ൻ്റെ ടെസ്റ്റ് പേപ്പർ കാണും. എല്ലാ കുട്ടികളും റെഡി ആവണേ. ഓക്കെ. ലുക്ക് യുവർ ടെസ്റ്റ്. റിഷാദ് on the train. The name of our lesson is Rishad on the train. Rishad was very excited. Holidays had started and he was going to visit his grandmother in Bengaluru. Rishad was very excited. Rishad വളരെ ആവേശത്തിലാണ്. Holidays had started and he was going to visit his grandmother in Bengaluru. അവന് എന്തുകൊണ്ടാണ് അവന് വല്ലാതെ ആവേശമൊക്കെ തോന്നുന്നത്? ഹോളിഡേയ്സ് അവധി ദിവസങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ അവനും അവൻ്റെ ഫാമിലിയും കൂടെ ഗ്രാൻഡ് മദറിനെ വിസിറ്റ് ചെയ്യാനായിട്ട് എവിടേക്ക് പോവാണ്? ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ഫോർ ദ ഫസ്റ്റ് ടൈം ഹി വാസ് ഗോയിങ് ടു ട്രാവൽ ഓൺ ദ ട്രെയിൻ. ഹി ആൻഡ് ഹിസ് പേരൻസ് ഓഫൺ വെന്റ് ബൈ ദെയർ കാർ ടു പ്ലേസസ് ദാറ്റ് വെയർ നിയർ ബൈ ഓർ ട്രാവൽ ഓൺ ആൻ എയറോപ്ലെയിൻ if they had to go to faraway places. For the first time he was going to travel on train. അവൻ ആദ്യമായിട്ടാണ് എന്തിൽ യാത്ര ചെയ്യുന്നത്? ട്രെയിനിൽ. He and his parents often went by their car to places that were nearby or travel on an aeroplane if they had to go to faraway places. അടുത്തുള്ള സ്ഥലങ്ങളിലാണ് അവർ എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുന്നതെങ്കിൽ അവരെന്താണ് ഉപയോഗിക്കാറുള്ളത്? കാറാണ് ഉപയോഗിക്കാറുള്ളത്. വളരെ ദൂരെയാണെങ്കിലോ അവരെങ്ങനെയാ പോകാറുള്ളത്? എയറോപ്ലെയിനിലാണ് പോകാറുള്ളത്. മനസ്സിലായോ? റിഷാദ് ഹാഡ് ഓൾസോ ടേക്കൺ എ ഫെറി റൈഡ് വൺസ് വെൻ ദേ ഹാഡ് ഗോൺ ടു കേരള. റിഷാദ് ഒരു പ്രാവശ്യം അവന് ഫെറി റൈഡ് നടത്തിയിട്ടുണ്ട്. അതായത് വള്ളത്തിൽ അവന് അല്ലെങ്കിൽ ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ട്. Rishad had also taken a ferry ride once when they had gone to Kerala. Okay? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ കുഞ്ഞുങ്ങളെ? നെക്സ്റ്റ്. Rishad helped his mother pack for the 15-day visit. He remembered so many things to put in at the last minute. But alas, it was dead. അവർ യാത്രയ്ക്കൊക്കെ ഒരുക്കങ്ങൾ നടത്തുകയാണ്. യാത്രയ്ക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ അവരുടെ അമ്മയെ പാക്ക് ചെയ്യുകയാണ്. എത്ര ദിവസത്തെ വിസിറ്റിന് അവർ പോകുന്നത്? 15 ദിവസത്തെ. He remembered so many things to put in at the last minute. But alas, it was dead. In a separate backpack, his mother helped him pack a book to read on the journey. In traveling, a Ludo set, some snacks, a towel and a small container of liquid soap to use on the train. അവർ യാത്രയ്ക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ്. എന്തൊക്കെ അവർ പ്രധാനമായി അവർ യാത്രയ്ക്ക് റെഡിയാക്കി വെക്കുന്നത് എന്തൊക്കെയാണ്? അവൻ്റെ അമ്മ അവനെ വായിക്കാൻ ഒരു ബുക്കൊക്കെ എടുത്ത് പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. അതുപോലെ ലുഡോ സെറ്റ്, സ്നാക്സ്, ടവൽ, സ്മാൾ കണ്ടെയ്നർ ഓഫ് ലിക്വിഡ് സോപ്പ്, ഇതൊക്കെ അവര് എന്തിനു വേണ്ടി അവർ പാക്ക് ചെയ്ത് വെച്ചു? യാത്രയ്ക്ക് വേണ്ടി. He was really looking forward to visit the Bengaluru. His cousin had promised to show him many places. His cousins had promised to show him many places. അവൻ്റെ കസിൻസ് അവനോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ബാംഗ്ലൂർ വരുമ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങളെ കൊണ്ടുപോയി കാണിക്കാമെന്ന്. ആരെയാ? റിഷാദിനെയും ഫാമിലി. ഏതൊക്കെയാണ് അവർ പ്രധാനമായും അവർ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളെന്ന് അറിയാമോ? ദ വിധാൻ സൗദ, ലാൽബാഗ്, കബൺ പാർക്ക് ആൻഡ് ദ വിശ്വേശ്വര ഇൻഡസ്ട്രിയൽ ആൻഡ് ടെക്നോളജിക്കൽ മ്യൂസിയം. ഏതൊക്കെയാ? ദ വിധാൻ സൗദ അണ്ടർലൈൻ ചെയ്യണേ. ലാൽബാഗ്, കബൺ പാർക്ക്, വിശ്വേശ്വര ഇൻഡസ്ട്രിയൽ ആൻഡ് ടെക്നോളജിക്കൽ മ്യൂസിയം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ എന്തൊക്കെ പഠിച്ചായിരുന്നു? റിഷാദിനെ കുറിച്ചും അവൻ്റെ ഫാമിലിയും എവിടേക്കാണ് പോകുന്നത്? ബാംഗ്ലൂരിലേക്ക് പോകുന്നു. അവരെവിടേക്കാണ് സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുള്ള പ്രധാന പ്ലേസസ് ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. നെക്സ്റ്റ്
It was not a long journey from Chennai to Bengaluru. It would be Rishad and his mother less than 5.5 hours to reach. They were therefore traveling in a chair car. In a chair car, there are only seats for people to sit. It was not a long journey from Chennai to Bengaluru. It would take Rishad and his mother less than 5.5 hours to reach. ഇനി അതുപോലെ ചെന്നൈയിൽ നിന്ന് അവർക്ക് ബാംഗ്ലൂരിലേക്ക് പോകണമെങ്കിൽ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ പോകാവുന്ന യാത്രയുള്ളൂ. ദേ വെയർ ദെയർ ഫോർ ട്രാവലിംഗ് ഇൻ ചെയർ കാർ. അതുകൊണ്ട് അവർ അവിടെ നിന്ന് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകാൻ എന്താണ് ഉപയോഗിച്ചത്? ചെയർ കാർ. ആൻഡ് ദെയർ ആർ ഓൺലി സീറ്റ്സ് ഫോർ പീപ്പിൾ ടു സിറ്റ്. അതിൻ്റെ പ്രത്യേകത എന്താണ് ചെയർ കാറിൻ്റെ? ദെയർ ആർ ഓൺലി സീറ്റ്സ് ഫോർ പീപ്പിൾ ടു സിറ്റ്. കുറച്ച് പേർക്ക് മാത്രം ഇരിക്കത്തക്ക രീതിയിലുള്ള എന്തേ ഉള്ളൂ അതിനകത്ത്? സീറ്റ് മാത്രമേ ഉള്ളൂ. എന്തിന്? ചെയർ കാറിൽ. ഓക്കെ, ഇത്ര കാര്യങ്ങൾ മനസ്സിലായോ കുഞ്ഞുങ്ങളെ? നല്ലതുപോലെ ഒന്ന് വായിച്ചു നോക്കൂ. അതുപോലെ തന്നെ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ടീച്ചർ ആനിവേഴ്സറിയുടെ കാര്യം. നിങ്ങൾ പങ്കുചേരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് ടീച്ചറിൻ്റെ പേര് തരുക. അതുപോലെ സമ്പൂർണ്ണ രജിസ്ട്രേഷൻ്റെ ഇനിയും കൊടുക്കാത്ത കുട്ടികളുണ്ട്, അത് കൊണ്ടുവന്ന് സ്കൂളിൽ എത്തിക്കുക. പിന്നീട് നിങ്ങളോട് പറയാനുള്ളത്, ഇതുവരെ ഫീസ് അടയ്ക്കാത്ത കുട്ടികളുമുണ്ട്. ഇതുവരെ നമ്മുടെ ഇന്ന് തേർഡ് ടേമിൻ്റെ ഫീസ് അടയ്ക്കേണ്ട ടൈമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം നമ്മുടെ ഫീസ് ഇനിയും അടച്ചിട്ടില്ലാത്ത കുട്ടികളെ എല്ലാ കുട്ടികളും എത്രയും പെട്ടെന്ന് ഫീസും അടയ്ക്കുക. പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലതുപോലെ പഠിക്കുകയും വേണം. ഓക്കെ ചിൽഡ്രൻ, താങ്ക്സ്.